പാതാറിൽ കടലിനെയും പുഴയെയും കരയുമായി വേർതിരിക്കുന്ന വെളുത്ത മതിലോ അതിനരികിൽ അണിനിരന്ന് നിന്ന് സമുദ്രത്തെയും നദിയെയും പ്രകാശിപ്പിക്കുന്ന വൈദ്യുത വിളക്കുകളോ അന്നുണ്ടായിരുന്നില്ല. പ്രധാന നിരത്തുകളിൽ മാത്രം വളരെ ദൂരം ഇടവിട്ട് നാട്ടിയ മരക്കാലുകളിൽ എണ്ണ വിളക്കുകൾ മുനിഞ്ഞു കത്തുമായിരുന്നു. പാതിരാവിന് മുമ്പ് തന്നെ കരിന്തിരി കത്തിക്കെട്ട് മയ്യഴിയെ ഇരുട്ടിൽ ആഴ്ത്തുകയും ചെയ്യും. അന്ന് പരന്തരീസുകാർക്കെതിരായി ജനരോഷം ഉയർന്നു കഴിഞ്ഞിരുന്നില്ല. മയ്യഴിയുടെ മക്കൾ അനുസരണയുള്ള കുഞ്ഞാടുകളായിരുന്നു. അവർ അധ്വാനിക്കുകയും തിന്നുകയും ഉറങ്ങുകയും മാത്രം ചെയ്യുന്ന വളർത്ത മൃഗങ്ങളായിരുന്നു. കാലം മയ്യഴിയുടെ തീരങ്ങളിൽ അവതരിപ്പിച്ച മഹാനാടകത്തിൽ അവർ വേഷം കെട്ടിയാടി. ഇനി വെള്ളിയാങ്കല്ലിന്മേൽ ജീവിതത്തിന്റെ ഭാരമില്ലാതെ ഞാനൊന്ന് വിശ്രമിക്കട്ടെ. സാഹിബിന്റെ കുതിര അതൊരു കുതിരാഞ്ഞു. ഇനി എനിക്ക് ശാഠ്യമില്ല. വേദനിക്കുമ്പോൾ ഞാൻ കണ്ണീരൊടിക്കില്ല. വേദനകളെ തടച്ചിടും. സൂക്കേടൊക്കെ അങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കും. വേണ്ട മാഷേ, ദാവീദ് സാഹിബ് ഇവിടെ വിട്ട് എവിടേക്ക് പോണ്ട മാഷേ. നമ്മുടെ ദാസന് വലിയ പരീക്ഷ പാസായി. നിന്റെ വിജയത്തെ മാഷേ, നിങ്ങൾ അങ്ങനെ പറയരുത്. ഇനിയും നിങ്ങൾ വളരെ കാലം ഇവിടെ ജീവിക്കണം. എന്നെ ഫ്രാൻസിൽ പറഞ്ഞയക്കുകയാണ്. എന്റെ മാതാവേ. ഇല്ലേ സെക്രട്ടറി സർട്ടിഫിക്കറ്റ് പാസ്സായ അന്ന് തന്നെ അന്നെ ഞാൻ ഈ പ്രസ്ഥാനത്ത് കൊണ്ടുവരണമെന്ന് വിചാരിച്ചതാണ്. എനിക്ക് പ്രാന്ത് വിളിക്കുന്നു. പോകുമ്പോ കയ്യിലുള്ള എന്താണെന്ന് വെച്ചാൽ എടുത്തോ. പിന്നെ പൊരയിലെ കാര്യം കേറണ്ട. അപകടകരമായി ജീവിക്കുക. വെള്ളിയാങ്കല്ലിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് ആത്മാക്കൾ അവിടെയായിരുന്നു. വെള്ളിയിൽ തീർത്ത ആ പാറ ജനിമൃതികൾക്കിടയിലെ വിശ്രമ സ്ഥലമാണ്. അവിടെ ആത്മാക്കൾക്ക് ഭാരമില്ല. തുമ്പികളെ പോലെ നമുക്കവിടെ പാറി നടക്കാം. വെള്ളിയാങ്കല്ല് കഥകളും ഐതിഹ്യങ്ങളും അവസാനിക്കുന്നില്ല. ജാൻ ദാർക്കിൻ്റെയും വൈശവണൻ ചെട്ടിയാരുടെയും കഥകൾ പറഞ്ഞു കൊടുക്കാൻ മുത്തശ്ശിമാർ ഇനിയും ഉണ്ടാകും. അവരുടെ മടിയിലിരുന്ന് ആ കഥകൾ കേൾക്കാൻ വെള്ളിയാങ്കല്ലിൽ നിന്ന് തുമ്പികൾ ഇനിയും പറന്നു വരും.
et tout s'envole. Mais ce frisson reste dans ma parole. Mon cœur danse à Paris, dans les